ഏതെങ്കിലും തരത്തിലുള്ള ദീർഘമായ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കാനുള്ള ഒരു പ്രിപ്പറേഷനിലും അല്ല. അതുകൊണ്ട് എങ്കിലും മിൻഹാജ് താലിബിനുമായി ബന്ധപ്പെട്ട് ഇവിടെ കോളേജിൽ നടക്കുന്ന സെമിനാറിൽ, അന്താരാഷ്ട്ര സെമിനാറിൽ നിങ്ങളുമായി സംവദിക്കാനുള്ള ചെറിയ ഈ ഒരു സമയം വിനിയോഗിക്കാമെന്ന് കരുതുന്നു. അതിൽ മിൻഹാജ് താലിബീൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഓൾറെഡി എന്നുവെച്ചാൽ നമ്മളെല്ലാവരും, അതായത് ഫിഖ് പഠിക്കുന്ന എല്ലാ ആൾക്കാരും ഡയറക്ട്ലി ഒരു ഇൻഡയറക്ട്ലി മിൻഹാജ് താലിബീൻ പഠിക്കുന്നതാണ് അല്ലേ. ഒന്നെങ്കിൽ അതിന്റെ പല ഷറഹകൾ വഴി, അതായത് മഹല്ലി, ഈവൻ ഫതുൽ മൊയ്ൻ പോലും മിൻഹാജ് താലിബിൽ നിന്ന് ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ഒരു സ്വാധീനത്തിൽ നിന്ന് വരുന്നതാണ്. തൊഹ്ഫ, മിൻഹാജിന്റെ ഷറഹായ ഏറ്റവും പ്രധാന ഷറഹുകളിലൊന്നായ തൊഹ്ഫയുടെ ഒരു മുഖ്തസർ മാതിരിയാണ് ഫതുൽ മൊയ്ൻ എഴുതപ്പെട്ടത് അല്ലെ. ഖുറത്തുൽ ഐൻ അതിന്റെ ഒരു ഷറഹായിട്ടാണ് പിന്നെ ഫതുൽ മൊയ്ൻ വരുന്നത്. ഫതുൽ മൊയ്ൻ ആണെങ്കിലും മഹല്ലി ആണെങ്കിലും തൊഹ്ഫ ആണെങ്കിലും ഒക്കെ മിൻഹാജുമായിട്ട് നേരെ ബന്ധപ്പെട്ട് വരുന്നതാണ്. ഈ മിൻഹാജ് താലിബിനെ പറ്റി എൻ്റെ PhD ഏറെക്കുറെ മിൻഹാജ് താലിബിനെ പറ്റിയായിരുന്നു. മിൻഹാജ് താലിബീൻ വഴി എങ്ങനെ ഷാഫി മദ്ഹബിന്റെ വളർച്ചയും വികാസവും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എന്നുള്ളൊരു അന്വേഷണമായിരുന്നു. അതില് പിന്നെ കാര്യമായിട്ട് നമ്മൾ ഷാഫി മദ്ഹബ് പിന്തുടരുന്നവരാണ് കേരളത്തിലുള്ള നമ്മളെല്ലാവരും. അത് എങ്ങനെ ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് തുടങ്ങിയിട്ടുള്ള മുസ്ലിങ്ങള് ഭൂരിപക്ഷം നിൽക്കുന്ന പ്രദേശങ്ങൾ, ഇന്ത്യയും പാകിസ്ഥാനും, അതോടൊപ്പം അതിനേക്കാൾ ഏറെ മുസ്ലിങ്ങളുള്ള ഇന്ത്യയിലും ഭൂരിപക്ഷം ജനങ്ങളും ഷാഫി മദ്ഹബ് അല്ല പിന്തുടരുന്നത്, ഹനഫി മദ്ഹബാണ് പിന്തുടരുന്നത്. എങ്കിലും കേരളം, കർണാടക, ഗുജറാത്ത്, അതേമാതിരി തമിഴ്നാട്, തെലുങ്കാന, ഹൈദരാബാദ് തുടങ്ങിയുള്ള ചില പ്രദേശങ്ങളിൽ വളരെ ന്യൂനപക്ഷമായിട്ടുള്ള ആൾക്കാർ ഷാഫി മദ്ഹബ് പിന്തുടരുന്നതാണ്. അപ്പൊ എന്തുകൊണ്ട് ഷാഫി മദ്ഹബ് ഈ സ്ഥലങ്ങളിൽ വരികയും മറ്റുള്ള സ്ഥലങ്ങളിൽ ഷാഫി മദ്ഹബ് വരാതിരിക്കുകയും ചെയ്തു എന്നുള്ളൊരു അന്വേഷണത്തിൽ നിന്നാണ് എൻ്റെ ഗവേഷണം തുടങ്ങുന്നതും ആ ഒരു ശ്രമം എൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. അതില് നോക്കുകയാണെങ്കിൽ ചില പൊതുവെ പെട്ടെന്നുള്ള ഒരു ഉത്തരം ഇവിടെയുള്ള ഭരണാധികാരികൾ, അത് ഡൽഹി സുൽത്താനത്തിൽ നിന്നുള്ള ഭരണാധികാരികളും ആണെങ്കിലും അതിനുശേഷം വന്ന മുഗൾ സുൽത്താൻമാരാണെങ്കിലും ഒക്കെ ഹനഫി മദ്ഹബ് പിന്തുടരുന്ന ആൾക്കാരായിരുന്നു. അതുകൊണ്ട് എല്ലാവരും ഹനഫി മദ്ഹബ് ആയി ഈ സ്ഥലങ്ങളിലെല്ലാം എന്നുള്ളതായിരിക്കാം ഒരു പക്ഷേ പെട്ടെന്നുള്ള മറുപടി. എന്നാൽ നമ്മൾക്ക് സൂക്ഷ്മമായിട്ട് പരിശോധിക്കുകയാണെങ്കിൽ ഇസ്ലാം ഇന്ത്യയിലെ അല്ലെങ്കിൽ ദക്ഷിണേഷ്യയിലെ ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് പോലുള്ള സ്ഥലങ്ങളുടെ എല്ലാം ആദ്യകാല മുസ്ലിം ഭരണാധികാരികളിൽ ഒരാളായ മഹമ്മൂദ് ഗസ്നി, അതിനുശേഷം വന്ന മുഹമ്മദ് ഗോരി, ഈ ആൾക്കാരൊക്കെ ഷാഫി മദ്ഹബ് പിന്തുടരുന്ന ആൾക്കാരായിരുന്നു അല്ലെ. അതില് മഹമ്മൂദ് ഗസ്നി മറ്റുള്ളൊരു മദ്ഹബിൽ നിന്നാണ് ഷാഫി മദ്ഹബിലേക്ക് വരുന്നത് എന്നതിന് സമാനമായിട്ടാണ് മുഹമ്മദ് ഗോരിയും ഷാഫി മദ്ഹബിലേക്ക് വരുന്നത്. അപ്പൊ ആദ്യകാല ഭരണാധികാരികളെല്ലാം മുസ്ലിങ്ങളായിട്ടും ഷാഫി മദ്ഹബ് പിന്തുടരുന്നവരായിട്ടും പിൽക്കാലത്ത് വരുന്ന ഭൂരിപക്ഷം ജനങ്ങളും ഇന്ത്യയിൽ, പാകിസ്ഥാനിൽ, ബംഗ്ലാദേശിലൊന്നും ഷാഫി മദ്ഹബ് അല്ല പിന്തുടരുന്നത്, ഹനഫി മദ്ഹബാണ്. എന്നാൽ കേരളം പോലുള്ള സ്ഥലങ്ങളിൽ, ഞാൻ നേരത്തെ പറഞ്ഞ ഒരുപാട് സ്ഥലങ്ങളിൽ, അത് കർണാടകയുടെയും കേരളത്തിന്റെയും ഗുജറാത്തിന്റെയും തമിഴ്നാടിന്റെയും ആന്ധ്ര, തെലങ്കാനയുടെ ഒക്കെ ഏതാനും ചെറിയ ഭാഗങ്ങളിൽ മാത്രം ആൾക്കാർ ഷാഫി മദ്ഹബ് പിന്തുടരുന്നു നമുക്ക് കാണുന്നത്. ആ കാണുന്നത് ഇവിടെ മാത്രമുള്ളതല്ല, നേരെ മറിച്ച് വലിയ ഒരു ആഗോള പ്രതിഭാസത്തിന്റെ ഭാഗമാണ്. ഇന്ത്യൻ മഹാസമുദ്ര തീരങ്ങളിൽ മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന സമുദായങ്ങളിൽ, മുസ്ലിം സമുദായങ്ങളിലൊക്കെ, അത് സൗത്ത് ആഫ്രിക്കയിലെ കേപ്പ് ടൗൺ മുതൽ ഫിലിപ്പീൻസിലെ, സദേൺ ഫിലിപ്പീൻസിലെ മഗിൻദനാവോ എന്ന് പറയുന്ന സ്ഥലം വരെയുള്ള സ്ഥലങ്ങളിലൊക്കെ ആൾക്കാർ ഷാഫി മദ്ഹബ് പിന്തുടരുന്നവരാണ്. അപ്പൊ ആ പിന്തുടരുന്നതിന്റെ പ്രധാന ചോദകമായിട്ടുണ്ടായുള്ള ഒരു കാരണം എന്ന് പറയുന്നത് മിൻഹാജ് താലിബീനാണ്. മിൻഹാജ് താലിബീൻ നവവി ഇമാം 13ാം നൂറ്റാണ്ടിൽ എഴുതപ്പെടുന്ന, അതായത് ക്രിസ്തു വർഷം അല്ലെങ്കിൽ കോമൺ എറ എന്ന രീതിയിൽ നമ്മൾ പറയപ്പെടുന്ന അതിന്റെ 13ാം നൂറ്റാണ്ട്, 1277 633 ഹിജ്റ വർഷം, അല്ലെങ്കിൽ 1277 വഫാത്താവുന്ന നവവി ഇമാം അതിന്റെ മുമ്പ് എഴുതിയ മിൻഹാജ് താലിബീനാണ് പിൽക്കാലത്ത് ഷാഫി മദ്ഹബ് ലോകത്തിന്റെ അങ്ങോളം ഇങ്ങോളം, ദക്ഷിണാഫ്രിക്ക മുതൽ സൊമാലിയ, കെനിയ, ടാൻസാനിയ തുടങ്ങിയിട്ടുള്ള സ്ഥലങ്ങൾ മുതൽ
പിന്നെ യമന്, അതേമാതിരി പഴയ ഇറാന് ഇതിലേക്ക് മാറുന്നതിന് മുമ്പുള്ള ഇറാനിലൊക്കെ, ഇറാനിലും അതുപോലെ ഇന്ത്യയുടെ തീരദേശ പ്രദേശങ്ങളിലും മലേഷ്യ, സിംഗപ്പൂർ, ഫിലിപ്പീൻസ്, ബ്രൂണൈ തുടങ്ങിയുള്ള സ്ഥലങ്ങളിലെല്ലാം ഷാഫി മദബ് വികസിക്കുന്നതിന് കാര്യമായിട്ട് മിൻഹാജ് താലിബിന്റെ ഒരു പങ്ക് നമുക്ക് കാണാൻ കഴിയും. അതില് മിൻഹാജിന് 200-ലധികം ഷറഹ് അല്ലെങ്കിൽ അതിന്റെ ടെക്സ്റ്റൽ പ്രോജനീസ് എന്ന് പറയാം, അതായത് സന്താനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതായത് ഷറഹായിട്ടോ അല്ലെങ്കിൽ അതിന്റെ മുഖ്തസറായിട്ടോ അല്ലാണെങ്കിൽ ഷറഹിന്റെ ഷറഹായിട്ട് ഹാഷിയായിട്ടോ ഒക്കെ അങ്ങനെ 200-ലധികം അല്ലെങ്കിൽ 200ഓളോ അല്ലെങ്കിൽ 200-ലധികമോ സന്തതികൾ മിൻഹാജ് താലിബിന് ഉണ്ടായിട്ടുണ്ട്. അവ വഴിയാണ് ഷാഫി മദബ് പല സ്ഥലങ്ങളിലേക്കും വ്യാപിച്ചിട്ടുള്ളത്. എൻ്റെ ഒരു സുഹൃത്ത് ടാൻസാനിയയിൽ നിന്നുള്ള കെനിയ, അദ്ദേഹം ഈസ്റ്റ് ആഫ്രിക്കയിൽ ഉള്ള മിൻഹാജ് താലിബിന്റെ വ്യാപനത്തെ പറ്റി മാത്രമാണ് പഠനം നടത്തിയിട്ടുള്ളത്. എന്ന മാതിരി പല സ്ഥലങ്ങളിലും മിൻഹാജ് താലിബിനെ മാത്രം സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള പഠനങ്ങൾ, അല്ലെങ്കിൽ അതിന്റെ ഇപ്പൊ നമ്മുടെ നാട്ടിൽ തന്നെ പല സ്ഥലങ്ങളിലും തൊഫ മാത്രം പഠിക്കുന്ന സ്ഥലങ്ങളെന്ന് കേട്ടിട്ടുണ്ടാവും അല്ലെ. നന്ദിയിലും നന്ദി ദാറുസ്സലാമിലൊക്കെ തൊഫ ഹൈത്തമി എന്നൊരു കോഴ്സ് ഉണ്ടായിരുന്നു. എന്നതുമാതിരി തൊഫയിൽ മാത്രം സ്പെഷ്യലൈസ് ചെയ്യുന്ന ചില മേഖലകളുണ്ട്. അത് കേരളത്തിൽ മാത്രമല്ല, ഇന്തോനേഷ്യ ഇതിന് സമാനമായിട്ടുള്ള തൊഫയിൽ സ്പെഷ്യലൈസ് ചെയ്യുന്ന സ്ഥലങ്ങളുള്ള. എന്നതിന് സമാനമായി മിൻഹാജിനെ മാത്രം സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള കുറെ ആൾക്കാർ പഴയ കാലം മുതലേ ഉണ്ടായിരുന്നു. നവീമാമ് ഞാൻ പറഞ്ഞു 13-ാം നൂറ്റാണ്ടിലാണ് വഫാത്താവുന്നത്. അതിന് തൊട്ട് ഒരു 100 വർഷം കഴിയുമ്പോൾ തന്നെ നമ്മൾ കാണുന്നത് മിൻഹാജിൽ മാത്രം സ്പെഷ്യലൈസ് ചെയ്യുന്ന ഒരുപാട് പണ്ഡിതന്മാർ ഉണ്ടായിരുന്നു. അവരെ പറ്റി പറയുന്നത് മിൻഹാജി, അതായത് മിൻഹാജിൽ സ്പെഷ്യലൈസ് ചെയ്യുന്ന ആൾക്കാർ എന്നുള്ള രീതിയിൽ. അതിൽ ചില ആൾക്കാർ, ഒരു അൽ ബക്രി അൽ സിദ്ദീഖി എന്ന് പറയുന്ന ഒരു കുടുംബമുണ്ട് ഈജിപ്തിൽ നിന്ന്. അവരുടെ പ്രപിതാവും പിതാവും, അതായത് ഉപ്പാപ്പയും വല്യുപ്പാപ്പയും ഉപ്പാപ്പയും മകനും പേരക്കുട്ടിയും, ഇങ്ങനെ 4 തലമുറകളായിട്ട് എല്ലാവരും മിൻഹാജിന് ഷറഹ് എഴുതിയ ആൾക്കാരാണ്. അതിൽ ഒരാൾ 4 ഷറഹ് വരെ എഴുതിയതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ എന്തുകൊണ്ടാണ് അത്തരം ഷറഹുകൾ വീണ്ടും വീണ്ടും മിൻഹാജിന്, അതായത് ഒരിക്കൽ എഴുതിയ ഒരു കിതാബിന് പിന്നെന്തിനാണ് ഷറഹ് എഴുതുന്നത്, പിന്നെയും വീണ്ടും വീണ്ടും അങ്ങനെ എഴുതുന്നത് എന്തിനാണ്? ഇതൊക്കെ അതിൽ നിന്നൊക്കെ നമുക്ക് അത് 14-ാം നൂറ്റാണ്ടിൽ ഈ ബക്രി അൽ സിദ്ദീഖ് എന്ന് പറയുന്ന ഒരു കുടുംബത്തെ പറ്റി ഞാൻ എൻ്റെ പുസ്തകത്തിൽ അതിനെ പറ്റി പറയുന്നുണ്ട്. എന്നതുമാതിരി നമ്മളെല്ലാവരും വളരെ പ്രസിദ്ധമായിട്ട് നമ്മളെല്ലാവരും കേട്ടുള്ളത് തൊഫയാണ് 16-ാം നൂറ്റാണ്ടിൽ. പക്ഷേ ഈ 16-ാം നൂറ്റാണ്ടിൽ തൊഫ എഴുതപ്പെടുന്ന തൊഫത്തുൽ മുഹ്താജ് ഇബ്നു ഹജർ ഹൈതമി തങ്ങളുടെ, അദ്ദേഹം എഴുതുന്നതിന്റെ സമാനമായിട്ട് ഏറെക്കുറെ അതേ സമയത്ത് തന്നെയാണ് ഷിഹാബുദ്ദീൻ റംലി, അദ്ദേഹത്തിന്റെ ഉപ്പയായ മുഹമ്മദ് റംലി, പിന്നെ അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരു 5-6 ആൾക്കാർ കൈറോ അൽ അസർ യൂണിവേഴ്സിറ്റിയിൽ, ജാമിഅ അൽ അസറിൽ 16-ാം നൂറ്റാണ്ടിൽ പഠിക്കുന്ന ആൾക്കാരാണ്. അവര് ഒരേ ക്ലാസ്സിൽ, ഓൾമോസ്റ്റ് ഒരേ ക്ലാസ്സിൽ പഠിച്ച ആൾക്കാർ വ്യത്യസ്തമായിട്ട് ഷറഹുകൾ മിൻഹാജ് താലിബിന് എഴുതുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എന്തുകൊണ്ടാണ് എഴുതുന്നത് എന്നുള്ളതിനുള്ള ഒരുപാട് വ്യത്യസ്തമായ മറുപടികൾ നമുക്ക് നൽകാം. അതെല്ലാം ആത്യന്തികമായി സൂചിപ്പിക്കുന്നത് മിൻഹാജ് താലിബിന്റെ ഒരു പ്രാധാന്യമാണ് ഈ ഒരു മേഖലയിൽ. അതായത് പ്രത്യേകിച്ച് കർമ്മശാസ്ത്രത്തെ ഷാഫി ഫിഖ് പഠിക്കാനും പഠിപ്പിക്കാനും ഏറ്റവും ഉപയോഗ്യമാകുന്ന ഒരു രചന എന്നുള്ളതാണ്. അതിന്റെ മുമ്പും അതിനുശേഷം ഒരുപാട് രചനകൾ ഷാഫി മദബിൽ എഴുതപ്പെട്ടിട്ടുണ്ട് അല്ലേ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഷാഫി ഇമാമിന്റെ അൽ ഉമ്മ മുതൽ, കിതാബുൽ ഉമ്മ മുതൽ ഒരുപാട് രചനകൾ. അതിനുശേഷം വന്ന കിതാബുൽ ഉമ്മിന് ശേഷം വന്ന പ്രധാന രചനകൾ ഏതാണ് നിങ്ങൾക്ക് ഓർക്കാൻ പറ്റുമോ? നിങ്ങൾ പറയാൻ പറ്റുന്നത് മിൻഹാജിന്റെ മുമ്പും ഉമ്മിന് ശേഷവും ഷാഫി മദബിൽ വന്ന പ്രധാന ഏതാണ്? വജീസ്. ആരെഴുതിയത്? ഗസാലി ഇമാമ്. പിന്നെ ഗസാലി ഇമാമിന്റെ തന്നെ വേറെ ഫിഖയിലുള്ള 10 രചനകളുണ്ട്. പക്ഷെ പ്രധാനപ്പെട്ട വേറെ 4 രചനകളും 3 രചനകളും കൂടെ ഉണ്ട്. ബസീത്ത്, വസീത്ത്, വജീസ്, ഒന്നും കൂടെ ഉണ്ട് വളരെ പ്രധാനപ്പെട്ട. ഇതിലൊക്കെ പറയുന്നുണ്ട്, ഗസാലി ഇമാമിൻ്റെതായിട്ട് തന്നെ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ആയുസിന്റെ വലിയൊരു ഭാഗം വസീത്തിലും വജീസിലും വസീത്തിലൊക്കെ ആയിട്ട് പാഴാക്കി. അതിനൊക്കെ പകരം ഏത് എഹിയല്ല സെഹയില് വരും വേറെ ഏതാണ്?
ഏറ്റവും പ്രധാനപ്പെട്ട അദ്ദേഹം പറയുന്നത് ഈ 4 രചനകളിൽ ഈ 3 രചനകൾ എഴുതാൻ ഞാൻ ഒരുപാട് സമയം പാഴാക്കി. പക്ഷെ ഖുലാസ അല്ലെ, ഖുലാസ കേട്ടിട്ടുണ്ടോ? എന്നിട്ടെന്താ പറയാത്തത്? അപ്പൊ ഖുലാസ അദ്ദേഹം ഒരു ചെറിയ ഒരു ഫിഖയിലുള്ളതാണ്. അപ്പൊ ഗസാലി പറയുന്നതാണ് ഇത്രയും എന്റെ ആയുസിന്റെ വലിയൊരു ഭാഗം. ബസീത്ത് കണ്ടിട്ടുണ്ടോ? വസീത്ത്, വജീസ്. ബസീത്ത് കാണാൻ സാധ്യതയില്ല, കാരണം വെച്ചാൽ അത് ഇതുവരെ പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടില്ല. പിന്നെ അതിന് ശേഷമുള്ളതാണ് വസീത്ത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, പിന്നെ വജീസും പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്, ഖുലാസും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഈ 4 രചനകള് ഗസാലി ഇമാമിന്റെ അല്ലെ കിതാബുൽ ഉമ്മിന് ശേഷം വന്ന മിൻഹാജിന് മുമ്പുള്ള രചനകൾ പറയാൻ പറ്റുമോ? ഗസാലി ഇമാമിന്റെ എല്ലാത്തതാണെങ്കിലും കുഴപ്പമില്ല. മുഖ്തസറുൽ മുസ്നി, മുസ്നി ഇമാമിന്റെ, ഷാഫി ഇമാമിന്റെ ഒരു ശിഷ്യനായിരുന്നു അല്ലെ മുസ്നി. പിന്നെ വേറെ ഈ മുഖ്തസറിന്റെ തന്നെ ഷാഫി ഇമാമിന്റെ 2 ശിഷ്യന്മാരുണ്ടായിരുന്നു, അറിയോ? പ്രധാനപ്പെട്ട 2 ശിഷ്യന്മാരെ. ഒന്ന് മുസ്നി ഇമാമും, പിന്നെ വേറൊരു പ്രധാന ശിഷ്യനുണ്ടായിരുന്നു, അദ്ദേഹം ഒരു മുഖ്തസർ എഴുതിയിട്ടുണ്ട്. ഏതാണ്? ആരോ പറയുന്നുണ്ട്, പക്ഷെ കേൾക്കുന്നില്ല. ബുവൈത്തി ഇമാം അല്ലെ? ബുവൈത്തി ഇമാമിന്റെ ഒരു മുഖ്തസറും ഉണ്ട്. അദ്ദേഹവും ഇതേമാതിരി വളരെ പ്രസിദ്ധമായ ഒരു, പ്രത്യേകിച്ച് ഷാഫി ഇമാമിന്റെ നിര്യാണ ശേഷം ഏറ്റവും കൂടുതൽ പ്രസിദ്ധി ആർജിച്ചത്, പെട്ടെന്ന് പ്രസിദ്ധി ആർജിച്ചത് ബുവൈത്തി ഇമാമിന്റെ ഈ മുഖ്തസറായിരുന്നു. കാലക്രമേണ ആ മുഖ്തസറിനുള്ള പ്രാധാന്യം നഷ്ടപ്പെടുകയും പിന്നെ മുസ്നി ഇമാമിന്റെ മുഖ്തസറിന് പ്രാധാന്യം നൽകുകയും നേടുകയുണ്ടായി. അതെന്തുകൊണ്ട് സംഭവിച്ചു എന്നുള്ളത് പല കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, ബുവൈത്തി ഇമാമിന്റെ മുഖ്തസറിൽ പിന്നെ ഹദീസിനുള്ള പ്രാധാന്യം കൂടുതലാണ്. ഹദീസിനെ അടിസ്ഥാനമാക്കിയിട്ട് ഷാഫി മദ്ഹബിനെ വ്യാഖ്യാനിക്കുക എന്നുള്ളത്. അത് എന്നാൽ വജീസിൽ മുസ്നി ഇമാമിന്റെ മുഖ്തസറിലുള്ളതിൽ കുറെ കൂടെ റഈനെ, മറ്റേത് റിവായത്തിനാണെങ്കിൽ ഇത് റഈനെ പ്രാധാന്യം നൽകിയിട്ടുള്ളതാണ് ഇതിലുള്ള അധികതും. അപ്പോ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിന്റെ മദ്ഹബ്, അതായത് ഹംബലി മദ്ഹബ് ഹദീസിന് പ്രാധാന്യം നൽകി വന്നതോടെ ബുവൈത്തി ഇമാമ് മുഖ്തസർ ഷാഫി ഇമാമിന്റെ മദ്ഹബിനെ ഹദീസിന്റെ വഴി വ്യാഖ്യാനിച്ചത്. ഈ ഒരു ഹംബലി മദ്ഹബ് ഹദീസിന് കൂടുതൽ പ്രാധാന്യം നൽകി വന്നതോടെ ആ ഒരു മുഖ്തസറിനുള്ള പ്രാധാന്യം നഷ്ടപ്പെടുകയും അതിന് പകരം ഈ മുസ്ലിം ഇമാമിന്റെ മുഖ്തസർ നേടുകയാണ് ചെയ്തത്. അപ്പൊ ഈ 2 പ്രധാനപ്പെട്ട മുഖ്തസറുകളാണ്. പക്ഷെ ഇതൊന്നുമല്ല, ഇതിനേക്കാളേറെ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് വേറെ 2-3 കിതാബുകൾ കൂടെ ഉണ്ട്. ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? നവവി ഇമാമിനെ ഷർഹ് എഴുതിയ ഒരു കിതാബുണ്ട്. ഒന്നല്ല, മുഹദ്ദബ് അല്ലെ? ആരെഴുതിയ? ഷറഫുൽ മുഹദ്ദബ് അല്ലെ? കേട്ടില്ലേ? അതേമാതിരി തൻഖീഹ്, തംബീഹ്, പിന്നെ ആര്? തൻഖീഹ്. തൻഖീഹ് ആരെഴുതിയ? നിങ്ങൾ പറയും. മഹാമിലി അല്ലെ? ഇതും അതായത് മിൻഹാജു താലിബീൻ ഷാഫി മദ്ഹബിൽ പ്രസിദ്ധി ആർജിക്കുന്നതിന് മുമ്പ് 7 അല്ലെങ്കിൽ 6 പ്രധാനപ്പെട്ട കിതാബുകളുടെ ഒരു കുടുംബങ്ങൾ എന്ന് പറയാം. അതായത് ഇതെല്ലാം, അതായത് നേരത്തെ പിന്നെ വസീത്ത് പറഞ്ഞല്ലോ, വസീത്ത് മാതിരി വേറെയും 5 കുടുംബങ്ങൾ, കിതാബുകളുടെ കുടുംബങ്ങൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു കിതാബ് വരികയും ഒരു മത്തിന് വരികയും അതിന് കുറെ ഷർഹും ഹാഷിയും വരുന്ന ആ രീതിയിൽ, അങ്ങനെയുള്ള ഈ തൻഖീഹ്, മഹാമിലി ഇമാമിന്റെ തൻഖീഹ് ഒരു ഉദാഹരണമാണ്. അതിന് പിന്നെ 10-ാം നൂറ്റാണ്ടിൽ എഴുതപ്പെട്ടെങ്കിലും പിൽക്കാലത്ത് 15-ാം നൂറ്റാണ്ടോട് സക്കരിയ അൻസാരി തങ്ങൾ എഴുതുന്ന ഒരു ഷറഹ് വഴിയാണ് അതിന് കൂടുതൽ പ്രാധാന്യം കൈവരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് കിതാബുകൾ ഷാഫി ഇമാമിന്റെയും നവവി ഇമാമിന്റെയും ഇടയിൽ എഴുതപ്പെട്ടെങ്കിലും, അതായത് നവവി ഇമാമ് ജനിക്കുന്നത് 1227 ഷാഫി ഇമാമ് നിര്യാതനാകുന്നത് വഫാത്താകുന്നത് 820, അല്ലെങ്കിൽ ഹിജ്റ വർഷങ്ങളെ മറ്റിലേക്ക് ചെയ്താൽ മതി.
അപ്പോ അതിന്റെ ഇടയിൽ ഏറെക്കുറെ 500 വർഷം അല്ലെ 400 വർഷം ത്തിലധികം ഗ്യാപ്പ് ഉണ്ട്. 400 വർഷത്തിലധികം 500 വർഷത്തോളം ഗ്യാപ്പ് ഉണ്ട്. അതിൽ ഷാഫി ഇമാമിന്റെ പ്രധാനപ്പെട്ട രചനകളെല്ലാം കഴിഞ്ഞ് നബി ഇമാമിന്റെ രചനകൾ വരുന്നതിന്റെ ഇടയിലുള്ള ഒരു 400 വർഷത്തിലധികമുള്ള ഗ്യാപ്പിനിടയിൽ എഴുതപ്പെട്ട ഒരുപാട് രചനകൾ ഗസാലി ഇമാമിന്റെ തന്നെ ഉസ്താദായിരുന്ന ആര് ഇമാമുൽ ഹറമൈനി അല്ലെ, അല്ലെങ്കിൽ ജുവൈനി, ഇമാമുൽ ജുവൈനി, അദ്ദേഹത്തിന്റെ തന്നെ നിഹായ എന്ന് പറയുന്ന അല്ലെ വലിയ ഒരു കിതാബുണ്ട്. അതങ്ങുന്ന പിന്നെ ഒരുപാട് മുഖ്തസറുകൾ ഷാഫി മദ്ഹബിൽ എഴുതപ്പെട്ടിട്ടുണ്ട്. ഇതുമാതിരി പിന്നെ ഈ ഫതുഹുൽ ഖരീബ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല, ഫതുൽ മൊയ്ന് മാതിരി ഫതുൽ ഖരീബ്, അതിന്റെയൊക്കെ അടിസ്ഥാനമായിട്ടുള്ള ഗായത്തു തഖരീബ് എന്ന് പറഞ്ഞിട്ട് ഒരു കിതാബുണ്ട്. അപ്പൊ അങ്ങനെ തുടങ്ങിയിട്ടുള്ള പിന്നെ ഈ മുഹദ്ദബ് ഷിറാസി ഇമാമിന്റെ, പിന്നെ അദ്ദേഹം തന്നെ എഴുതിയ തംബീഹ്, ഇതെല്ലാം നബി ഇമാം തന്നെ പറയുന്നുണ്ട് ഫിഖ് പഠിക്കാൻ വേണ്ടിയിട്ട് ഞാൻ തയ്യാറാകുന്ന സമയത്ത് ആദ്യമായിട്ട് മനഃപ്പാഠമാക്കുന്നത് തംബീഹും അതേമാതിരി മുഹദ്ദബുമാണ്. അത് മനഃപ്പാഠമാക്കുക എന്നുള്ളതായിരുന്നു അതിലേക്കുള്ള വഴി ഫിഖ് പഠിക്കാനുള്ള. ഇന്നും മിൻഹാജ് പൂർണ്ണമായിട്ട് മനഃപ്പാഠമാക്കുന്ന, അതായത് ഖുർആൻ മനഃപ്പാഠമാക്കിയതിനു ശേഷം മിൻഹാജ് മനഃപ്പാഠമാക്കുന്ന പല രാജ്യങ്ങളിലും വിദ്യാർത്ഥികളുണ്ട്. ഇപ്പൊ യമനിൽ തന്നെ ഇപ്പൊ യമനുമായിട്ട് സഹകരിച്ചിട്ടാണ് ഈ കോൺഫറൻസ് നടത്തുന്നത്. അവിടെ തന്നെ നമുക്ക് ചില സ്ഥലങ്ങളിലൊക്കെ കാണാം ഖുർആൻ ഹിഫ്സാക്കിയതിനു ശേഷം മിൻഹാജ് പഠിക്കുന്നത്. യൂട്യൂബിൽ തന്നെ ഒക്കെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ മിൻഹാജ് പൂർണ്ണമായിട്ടും ഹിഫ്സാക്കിയതിനു ശേഷം അത് ചേർന്നിരുന്ന് കുട്ടികൾ, ചെറിയ കുട്ടികൾ ചേർന്നിരുന്ന് പലകയിൽ എഴുതിയിട്ടും മറ്റൊക്കെ ആയിട്ട് ആഘോഷിക്കുന്നതിന്റെ. അപ്പൊ മിൻഹാജ് കാണാതെ പഠിക്കാൻ എന്നതുമാതിരി നബി ഇമാം പറയുന്നുണ്ട് ഞാൻ ഫിഖ് പഠിക്കാൻ വേണ്ടിയിട്ട് കരുതുന്ന സമയത്ത് ഈ തൻഖൈഹും ഷിറാസി ഇമാമിന്റെ തൻഖൈഹും അതേമാതിരി മുഹദ്ദബൊക്കെയാണ് കാണാതെ പഠിക്കുന്നത്. അത് കാണാതെ പഠിക്കാന്ന് പറയുന്നത് അന്നത്തെ ഒരു പ്രധാന ആചാരമായിരുന്നു. പലതരത്തിലുള്ള കിതാബ് തിബ് അദ്ദേഹം പഠിക്കുന്നതിനെ പറ്റി പറയുന്നുണ്ട്. മെഡിസിൻ പഠിക്കാൻ വേണ്ടിയിട്ട് താല്പര്യം ഉണ്ടായ സമയത്ത് ഞാൻ കിതാബ് തിബ്, ഇതിന് സീനയുടെ കിതാബ് തിബ് പഠിക്കാൻ തുടങ്ങി. പക്ഷെ എൻ്റെ മനസ്സിൽ, അല്ലെങ്കിൽ എൻ്റെ മനസ്സിന് മേലെ ഒരു ഇരുട്ട് പടർന്നു. അതോടെ ഞാൻ അത് വേണ്ടാന്ന് വെച്ചു. അള്ളാഹു ഒരു നിദാനം കാണിച്ചു തരുന്നതായിരിക്കാം തിബല്ല എൻ്റെ മേഖല, നേരെ മറിച്ച് ഹദീസും ഫിഖുമാണ് എന്നുള്ളത്. നബി ഇമാമ് ഫിഖിൽ എന്നതുപോലെ തന്നെ പ്രാധാന്യമുള്ളതാണല്ലോ അല്ലെ ഹദീസിലും. നബി ഇമാം ജോലിയായിട്ട് ചെയ്തിട്ടുള്ളതും ഈ ഒരു ഹദീസ് പഠിപ്പിക്കുക എന്നുള്ളതായിരുന്നു. ജോലിയായിട്ട് ചുരുങ്ങിയ സമയത്താണെങ്കിലും ചെയ്തിട്ടുണ്ടായിരുന്നത് ദിമഷ്കിൽ. അപ്പോ ഫിഖിനോടുള്ള വലിയ ഒരു കമ്മിറ്റ്മെന്റ് അതുവരെ ഉണ്ടായിരുന്ന 400 വർഷത്തോളം ഷാഫി ഇമാമിന്റെയും തന്റെയും ഇടയിലുള്ള 400ഓളം വർഷത്തിന്റെ ഇടയിലുള്ള ഒരു ഗ്യാപ്പിലുള്ള വിവിധ അഭിപ്രായങ്ങൾ, ഷാഫി മദ്ഹബ് വ്യാഖ്യാനിക്കുന്നതിലുള്ള വിവിധ അഭിപ്രായങ്ങൾ ഏകീകരിച്ചു കൊണ്ടുവന്ന് അത് കോഡിഫൈ ചെയ്തു എന്നുള്ളതാണ് മിൻഹാജിന്റെ ഏറ്റവും വലിയ ഒരു പ്രാധാന്യം. പല പ്രാധാന്യങ്ങളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി 200ഓളം ഷർഹ്, ഹാഷിയ, മുഖ്തസറുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിലും അതില് പിന്നെ ഏറ്റവും പ്രാധാന്യം ഉണ്ടാവാനുള്ള ഒരു കാരണം അതുവരെ ഉണ്ടായിരുന്ന ഷാഫി ഇമാമു മുതൽ ഇമാം റാഫി വരെയുള്ള ആ കാലത്തിന്റെ ഇടയിൽ ഉണ്ടായിരുന്ന വ്യത്യസ്തമായ അഭിപ്രായങ്ങളെ ക്രോഡീകരിച്ച് കൊണ്ടുവന്നു എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രാധാന്യം. അതിൽ തന്നെ 2 തെരീഖകൾ, തെരീഖ ഖുറാസാനിയ, തെരീഖ ബഗ്ദാദിയ, അല്ലെങ്കിൽ തെരീഖ ഇറാഖിയ എന്ന് പറയും. 2 തെരീഖകൾ ഉണ്ടായിരുന്നു. ഷാഫി മദ്ഹബിനകത്തുള്ള ഒരു സബ് ഡിവിഷൻ, സ്കൂളുകൾ. അത് ഖുറാസാൻ ബേസ് ചെയ്തിട്ട് ഈ ജുവൈനി ഇമാമിന്റെ ഒക്കെ, ഗസാലി ഇമാമിന്റെ ഉസ്താദായിട്ടുള്ള ജുവൈനി ഇമാമിന്റെയും, പിന്നെ ബഗ്ദാദ് അല്ലെങ്കിൽ ഇറാഖ് കേന്ദ്രമാക്കിയിട്ട് ഷിറാസി ഇമാമിന്റെ ഒക്കെ നേതൃത്വത്തിൽ ഒന്ന് റഈനും മറ്റേത് റിവായത്തിനും ഷാഫി മദ്ഹബിന്റെ അകത്ത് തന്നെ പ്രാധാന്യം നൽകുന്ന ഇതുണ്ടായിരുന്നു. ഇതെല്ലാം ഒരുമിച്ച് കൊണ്ടുവന്നു. വ്യത്യസ്ത അഭിപ്രായങ്ങള്, ഷാഫി ഇമാമിന്റെ വ്യത്യസ്ത അഭിപ്രായങ്ങളെ അതിൽ ഏറ്റവും പലതരത്തിലുള്ള ക്രമീകരണങ്ങൾ നടത്തി ഏറ്റവും അവഹറും ഏറ്റവും അർജഫും എന്നൊക്കെയുള്ള രീതിയിലുള്ള ഒരു ഹയറാർക്കൈസേഷൻ ഈ കൗലുകളിലുള്ള, അതേമാതിരി വജുകളിലുള്ള ഷാഫി ഇമാമിന്റെ അഭിപ്രായങ്ങള്, വിവിധ ഗ്രന്ഥങ്ങള് അതൊക്കെ ക്രോഡീകരിച്ചു, ക്രമീകരിച്ചു എന്നതുമാതിരി അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരായ ഷാഫി ഇമാമിന്റെ ശിഷ്യന്മാരായിട്ടുള്ള ആൾക്കാരുടെ അഭിപ്രായങ്ങളൊക്കെ അതിൽ ഏറ്റവും പ്രാധാന്യമുള്ളത് ഏതാണ്, പിന്നെ അതിൽ കുറഞ്ഞ പ്രാധാന്യമുള്ളത് ഏതാണ്, ഇങ്ങനെയുള്ള. കാരണം 2 വിഭാഗമായിട്ട്, 2 വിഭാഗം, പ്രധാനമായ 2 വിഭാഗങ്ങളായിട്ടുള്ള ആൾക്കാരാണ്
അതിനെ ഏകോ ഏകോപിച്ച് കൊണ്ടുവന്നു എന്നുള്ളതാണ് നബി ഇമാമിന്റെ മിൻഹാജിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭാവന. നമ്മൾ പിൽക്കാലത്ത് കാണുന്നത് ഈ നബി ഇമാമിന്റെ മിൻഹാജിന്റെ എങ്ങനെ വ്യാഖ്യാനിക്കണം എന്നുള്ളതിൽ ഞാൻ പറഞ്ഞല്ലോ, വിവിധ നാടുകളിൽ നിന്ന് വിവിധ ആൾക്കാർ പലപ്പോഴായിട്ട് പല വ്യാഖ്യാനങ്ങൾ നൽകിയിട്ടുണ്ട്. ഈ വ്യാഖ്യാനങ്ങൾ നമ്മൾ കാണുന്നത് 2 or 3 വിഭാഗങ്ങളായിട്ട് സ്പ്ലിറ്റ് ആവുന്നതാണ്. ഈ ആന്തരികമായിട്ടുള്ള വിഭാഗീയത എന്ന് പറയുന്നത്, അല്ലെങ്കിൽ വിഭാഗീകരണം എന്ന് പറയുന്നത് ഇസ്ലാമിക ദൈക്ഷണിക രംഗത്ത് നമ്മൾ നിരന്തരമായിട്ട് കാണുന്നതാണ്. ഇപ്പോ നടക്കുന്ന വിഭാഗീയത മാതിരിയല്ല, പലതരത്തിലുള്ള വിഭാഗീയത. അപ്പൊ മിൻഹാജിന്റെ വ്യാഖ്യാനങ്ങൾ ഏതൊക്കെ തരത്തിലായിരിക്കണം എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള വിഭാഗീയത നമുക്ക് കാണാൻ പറ്റും. അപ്പൊ അതിൽ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നത് റംലി ഇമാമിന്റെയും ഇബ്നു ഹജർ ഹൈതമി തങ്ങളുടെയും 2 തൊഹ്ഫന്റെയും അല്ലെ, തൊഹ്ഫ പിന്നെ മുഗ്നി, പിന്നെ അതായത് 16-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞു അൽ അസ്ഹറിൽ പഠിച്ചിരുന്ന 4 പേര്, ഏറെക്കുറെ സക്കരിയൽ അൻസാരി തങ്ങളുടെ കീഴിൽ പഠിച്ചിരുന്ന ശിഷ്യന്മാർ, അദ്ദേഹത്തിന് നേരെയോ അല്ലെങ്കിൽ ശിഷ്യന്മാരുടെ ശിഷ്യന്മാരോ ആയിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്ന 4 ആൾക്കാര് പ്രസിദ്ധമായ 4 വ്യാഖ്യാനങ്ങൾ മിൻഹാജിന് എഴുതിയിട്ടുണ്ട്. അതിൽ 2 വിഭാഗങ്ങൾ, പ്രത്യേകിച്ച് ഷിഹാബുദ്ദീൻ റംലിയുടെ വ്യാഖ്യാനങ്ങൾ ഒരു ഭാഗത്തും പിന്നെ ഇബ്നു ഹജർ അൽ ഹൈതമി തങ്ങളുടെ വ്യാഖ്യാനങ്ങൾ മറുഭാഗത്തുമായിട്ട് 2 സ്പ്ലിറ്റ് ആവുന്നത് നമുക്ക് കാണാൻ പറ്റും. അതിനെപ്പറ്റിയൊക്കെ പല ആൾക്കാരും എഴുതുന്നുണ്ട്. ഒരു 16-ാം നൂറ്റാണ്ടിലാണ് ഇങ്ങനെ ഒരു സ്പ്ലിറ്റ് നടക്കുന്നതെങ്കിലും 17, 18, 19 നൂറ്റാണ്ടുകൾ വരെ ഈ ഒരു സ്പ്ലിറ്റ് പല തരത്തിലുള്ള, അതായത് ഒരേ മസലയെ എങ്ങനെ വ്യാഖ്യാനിക്കണം എന്നുള്ള അതിനെപ്പറ്റി മാത്രം ഒരു 4-5 രചനകൾ അറബിയിൽ എഴുതപ്പെട്ടിട്ടുണ്ട്. ഇബ്നു ഹജർ ഹൈതമി തങ്ങളും പിന്നെ ഷിഹാബുദ്ദീൻ റംലിയും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ മിൻഹാജിനെ വ്യാഖ്യാനിക്കുന്ന വിഷയത്തിൽ. അതിൽ 1700ഓളം മസലകൾ ഈ കിതാബ് ഇബാദാത്തിന്റെ ആ ഒരു സെക്ഷൻ ഉണ്ടല്ലോ, റുബുൽ ഇബാദാത്ത്, അതിൽ നിന്ന് മാത്രം ആയിട്ട് കാണാൻ ചെയ്യുന്നത്. അതിൽ തന്നെ നമ്മളുടെ ഭാഗത്ത് ഇന്ത്യ, ഇന്തോനേഷ്യ, മലേഷ്യ പോലുള്ള സ്ഥലങ്ങളിൽ അധികവും ആൾക്കാർ പിന്നെ ഇബ്നു ഹജർ അൽ ഹൈതമിയാണ് പിന്തുടർന്നിട്ടുള്ളത്. മറ്റുള്ള സ്ഥലങ്ങളിൽ അധികം ആൾക്കാരും പിന്തുടർന്നിട്ടുള്ളത്, അതായത് ഈജിപ്തിൽ പ്രത്യേകിച്ചും ഷിഹാബുർ റംലിയുടെ അഭിപ്രായങ്ങളാണ് പിന്തുടർന്നിട്ടുള്ളത്. ഇതെല്ലാം ഇങ്ങനെയുള്ള ഒരു സ്പ്ലിറ്റ് വന്നതിനെ വീണ്ടും ഏകോപീകരിച്ച് കൊണ്ടുവരുന്നത് ഒരു 19-ാം നൂറ്റാണ്ടോടെയൊക്കെയാണ്. അതിനെ തുടർന്ന് പലതരത്തിലുള്ള കാരണങ്ങൾ കൊണ്ട് അങ്ങനെയുള്ള വ്യത്യസ്തമായ ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങൾക്കെല്ലാം അതിനെപ്പറ്റി അടുത്ത ദിവസങ്ങളിൽ നിങ്ങൾക്കും സെമിനാറിൽ പങ്കെടുക്കാനും പറ്റുമല്ലോ അല്ലെ? ഇൻഷാ അല്ലാഹ് പങ്കെടുക്കാനും പഠിക്കാനും പറ്റുമെന്നാണ് കരുതുന്നത്. ഏതായാലും നിങ്ങളുമായി സംവദിക്കാനും സംസാരിക്കാനും പറ്റിയ വലിയ സന്തോഷം അല്ലെ. നിർത്തുന്നു, ഇത്രയും പറഞ്ഞു നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മജ്മൂയിൽ തന്നെ അതില് ഇങ്ങനെ പറയുന്നുണ്ട് എന്തൊക്കെയാണ് അതിലുള്ള വ്യത്യാസങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ടെ. അപ്പോ അതിൽ പറയുന്നുണ്ട് ചില ആൾക്കാർക്ക് ഈ റിവായത്തിനും ചില ആൾക്കാർ റയ്യിനും ഒക്കെയാണ് പ്രാധാന്യം നൽകിയെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു സമയത്ത് അതിന് വലിയ പ്രാധാന്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ മിൻഹാജൊക്കെ വന്നതിന് ശേഷമാണ് അങ്ങനെയുള്ളൊരു അത് പോയത്. പക്ഷെ അതുവരെയുള്ള സമയത്ത് എന്തായാലും ഈ ഷിറാസി ഇമാമ് ഖുറാസാനിലേക്ക് പോകുന്നൊരു സമയത്ത് അവർ തമ്മിൽ വലിയൊരു വാഗ്വാദം നടക്കുന്നതിനെ പറ്റി ഒക്കെ മജ്മൂല നമുക്ക് കാണാം. അപ്പൊ ആ ഒരു സമയത്ത് വലിയ ഇതായിരുന്നു. അതിനുശേഷം അതില്ലാതായി തോന്നുന്നു. ഇസ്ലാമിന്റെ അടിസ്ഥാനത്തിൽ വെക്കുന്നത് കാണാതെ പഠിക്കുന്നതിന് നല്ല പ്രാധാന്യം കൊടുക്കണത്. ഇന്നത്തെ കാലത്ത് ഇന്നത്തെ കൾച്ചറിൽ നോക്കുകയാണെങ്കിൽ കാണാതെ പഠിക്കുന്നതിന് തീരെ പ്രാധാന്യമില്ല. വ്യക്തി കാണാതിരിക്കുക രണ്ടാങ്കിലൊക്കെ ആയിട്ട് അങ്ങനല്ല, അല്ലാതെ നമ്മളെ വീട്ടേ ഇല്ല. പഠിക്കണ മെത്തഡോളജി കാര്യമായിട്ട് മനസ്സിലാക്കുക. ഇന്നത്തെ കാലത്ത് അതുമായി ബന്ധപ്പെട്ട് മൻസൂർ ഉസ്താദ് ചോദിച്ചത് അല്ലേ, നിങ്ങൾ കേട്ടോ?
എന്തുകൊണ്ട് പ്രാധാന്യം മുമ്പ് നമ്മളൊക്കെ ഒരു പാരമ്പര്യത്തിൽ കാണാതെ പഠിക്കുന്നതിനാണ് വലിയ ബൈത്തുകളാണെങ്കിലും കിതാബുകളാണെങ്കിലും ഒക്കെ. പക്ഷെ ഇപ്പം അങ്ങനെയല്ലല്ലോ, അതെന്തുകൊണ്ടാണെന്നുള്ളത് ഞങ്ങൾക്ക് തോന്നുന്നത് വെച്ചാൽ അതിൽ രണ്ട് തരത്തിലുള്ള പഠന രീതികളായിരുന്നു ഇസ്ലാമിക ലോകത്ത് ഉണ്ടായിരുന്നത്. ഒന്ന് ഈ മൻകൂലാത്ത്, പിന്നെ മഅഖൂലാത്ത് എന്നുള്ള. അപ്പോൾ അതിൽ നക്കല് ചെയ്തിട്ട് നമ്മൾക്ക് അധികം ഈ ഫിഖ്, തഫ്സീർ, പിന്നെ ഹദീസ് തുടങ്ങിയിട്ടുള്ള വിഷയങ്ങൾക്കൊക്കെ നക്കല്, അതായത് അത് കൃത്യമായിട്ട് നക്കല് ചെയ്യാൻ പറ്റുക എന്നുള്ളതിലാണ്, അല്ലെങ്കിൽ അത് കോപ്പി ചെയ്യാൻ പറ്റുക, അത് ഉദ്ധരിക്കാൻ പറ്റുക എന്നുള്ളതിലാണ് ഏറ്റവും പ്രാധാന്യം ഉണ്ടായത്. അങ്ങനെയുള്ള അതിന് പ്രാധാന്യം നൽകുന്ന ഒരു പഠന രീതിയിൽ പിന്നെ കാണാതെ പഠിക്കുന്നതിനാണ് വലിയ പ്രാധാന്യം ഉണ്ടായിരുന്നത്. അപ്പം അത് ഇല്ലാതെ അതിൻ്റെ ഭാഗമായിട്ടും കൂടെ ആയിരിക്കണം. പിന്നെ മറ്റുള്ള സ്ഥലങ്ങളിൽ അങ്ങനെയുള്ള ഇത് കണ്ടിട്ടില്ല. പക്ഷെ എങ്കിലും ഹദീസിൻ്റെ ഒരു കാര്യത്തിൽ മാത്രമാണ് അതിൽ ഒരു വ്യത്യാസം ഉണ്ടായിരുന്നത്. ഹദീസ് മഅഖൂലാത്ത് വിഷയങ്ങൾക്ക് പ്രാധാന്യമുള്ള സ്ഥലങ്ങളിലും ഹദീസ് കാണാതെ പഠിക്കുക എന്ന് പറയുന്നത്, ഖുർആൻ എന്തായാലും പിന്നെ അതല്ലാത്ത വിഷയങ്ങൾ പഠിക്കുന്നത്, ഹദീസ് അല്ലാത്തത് പഠിക്കുന്നത് നമ്മൾ കാണാറില്ല എന്നുള്ളതാണ് തോന്നുന്നത്. അതെ അതെ, ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാ കിതാബുകളും കുറേ, അതായത് മിക്കവാറും എല്ലാ കിതാബുകളും കാണാതെ പഠിക്കുക എന്നുള്ളതാണ് അന്നത്തെ ഒരു ഇതുണ്ടായിരുന്നു. കാരണം പകർത്തി എഴുതുക, പേപ്പറിൻ്റെ വില എന്നൊക്കെ പറയുന്നത് ഭയങ്കരമായിരുന്നു. പേപ്പറിൻ്റെ വില പഴയ കാലത്തൊന്നും ആൾക്കാർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റില്ല. നേരെ മറിച്ച് ഒരു കിതാബ് വാങ്ങിയിട്ട് അത് കാണാതെ പഠിച്ചിട്ട് തിരിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഇത് ചെയ്യുന്നത്. ഇപ്പോൾ പല പണ്ഡിതന്മാരെ പറ്റി പറയുന്നത് എന്നല്ല, എന്നുവെച്ചാൽ എൻ്റെ ഇവിടെയുള്ള കിതാബ് മുഴുവൻ കത്തിപ്പോയാലും എൻ്റെ മനസ്സിൽ നിന്ന് അത് മുഴുവൻ പകർത്തി എഴുതാൻ പറ്റും എന്നുള്ള രീതിയിൽ. അപ്പം അങ്ങനെയുള്ള ഒരു പ്രാധാന്യം അന്ന് എല്ലാ കിതാബുകളും കാണാതെ പഠിക്കുന്ന ഒരു പ്രവണത ഉണ്ടായിരുന്നു.